സൗമ്യ എനിക്ക് ഫോൺ ചെയ്തിരുന്നു. ആ ഡ്യൂപ്ലിക്കേറ്റ് സൗമ്യയെ കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ജയദേവനും മാലിനിയും ഈ കള്ളക്കളിക്ക് കൂട്ടാണ് ശിവൻ. ഈ കല്യാണം നമ്മൾ ഉടനെ തന്നെ വേണ്ടെന്ന് വെച്ചില്ലെങ്കിൽ പ്രിയങ്കയുടെ ജീവിതം തകർന്ന് തരിപ്പണോ? താനെന്തിന് ഡോറിൽ ലോക്ക് ചെയ്യുന്നത്? നീ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കല്ലേ. എനിക്ക് ആ ഡ്യൂപ്ലിക്കേറ്റിന് മുമ്പിൽ വരാൻ പറ്റില്ല. അതുപോലെ തന്നെ എന്റെ ഫാമിലിയിലുള്ളവർക്കും അവനെ കോർണർ ചെയ്യാൻ സാധിക്കില്ല. ഇതെല്ലാം ചെയ്യാൻ സാധിക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നീയാണ് ജയദേവൻ. കാരണം നീ ഒരു പോലീസ് ഓഫീസറാണ്, നിനക്ക് ഈ ഇൻവെസ്റ്റിഗേഷൻ ഒഫീഷ്യലി ചെയ്യാൻ സാധിക്കും. മാഹി, ഇപ്പൊ തന്നെ സംസാരിച്ചേക്കാം. ചെറിയ മേങ്ങാനിവൻ മാഹിയാണെന്ന് കരുതി ഇവനെ പേര് വിളിച്ചാൽ എല്ലാം കൊള്ളാവും. അതൊരു നല്ല ഐഡിയ ആണ്. നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് ഡിസ്കസ് ചെയ്യുന്നത് വളരെ റിസ്കി ആണെന്ന് എനിക്ക് തോന്നുന്നത്. സോ സേഫ് ആയിട്ട് മറ്റെവിടെയെങ്കിലും പോട്ടെ. പിന്നെ പറഞ്ഞാലും മതിയല്ലോ. ശിവൻ, എനിക്കറിയാം ശിവൻ, ഇതിനെല്ലാം കാരണം ശിവനാണ്. അവന്റെ പേര് പറയാതിരിക്കേ. ശരി, ഞാൻ പറയുന്നില്ല, പറയുന്നില്ല. താനിങ്ങനെ ദേഷ്യപ്പെടാതൊന്നും സമാധാനമായിട്ടിരിക്കേ. ഞാൻ പോയി വെള്ളം എടുത്തോണ്ട് വരട്ടെ. ശരി, താനിവിടെ നിൽക്കുക, ഞാൻ വെള്ളം കൊണ്ടുവരാം. സമയങ്ങളേണ്ട കാര്യമില്ല, പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടക്കട്ടെ. തൊന്തയില്ലാത്തവനെന്നല്ലേ അവൻ പറഞ്ഞത്? എന്നെ തൊന്തയില്ലാത്തവനാണ് പറഞ്ഞത്. കത്തി കൊണ്ടുവന്നോ? ദേ കൊണ്ടുവന്നു. സിസിടിവി എല്ലാം ചെക്ക് ചെയ്തോ? റെക്കോർഡിംഗ് നടക്കുന്നുണ്ടല്ലോ. സൂപ്പർ ആയിട്ട് റെക്കോർഡിംഗ് നടക്കുന്നുണ്ട്. ഓക്കെ, എന്നാ നീ അങ്ങോട്ട് പോയിക്കോ. ഓൾ ദി ബെസ്റ്റ്. കിരൺ റെഡി ആണല്ലോ. യെസ് സർ. നോ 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 എമർജൻസി കോൾ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. എനിക്കാരുടെ നമ്പർ പോലും ഓർമ്മയില്ലല്ലോ. കിരൺ, എടോ എടോ എഴുന്നേക്ക്. ഞങ്ങളോട് കള്ളം പറയുന്നേ. അനിക എടുത്ത് ചോദിച്ചോക്ക്. അനിക എന്റെ കൂടെ അവിടെ ഉണ്ടായിരുന്നു. നിന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഇപ്പൊ എവിടെ? അവള് വെള്ളം എടുക്കാൻ. എന്ത്? അതിന്റെ അർത്ഥം അനിക നിന്റെ കൂടെ ഇല്ലായിരുന്നു എന്നല്ലേ? നിങ്ങൾ എന്തൊക്കെ വിഡിതരങ്ങളായി പറഞ്ഞോണ്ടിരിക്കുന്നത്? എന്റെ മോൻ ഒരുത്തിനെ കൊന്നിട്ടിരിക്കുന്നത് കണ്ടില്ലേ? എന്നിട്ട് നിങ്ങൾ അനിക അന്വേഷിക്ക? അയ്യോ, എന്റെ മോനെ ഇപ്പൊ പോലീസ് കൊണ്ടുപോകും, അത് കേസാവും, പിന്നെ കോടതിയിലെത്തും. എനിക്കിതൊന്നും സഹിക്കാനുള്ള ശക്തിയില്ലേ. എന്റെ മോനെ നിങ്ങൾ എല്ലാരും ഞാൻ പറയുന്നത് വിശ്വസിക്കണം. ഞാനൊരു കൊലപാതകം ചെയ്തിട്ടില്ല. ഈ കൊലപാതകം ഞാനല്ല ചെയ്തത്. നീ ഒന്ന് പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും. ശിവേട്ടൻ ഒരിക്കലും ആരെയും കൊല്ലാൻ പറ്റില്ല. പക്ഷേ ഈ മർഡർ ചെയ്തത് ആരായാലും അത് സിസിടിവി ഫുട്ടേജിൽ വന്നിട്ടുണ്ടാവുമല്ലോ. ഇങ്ങോട്ട് കൊണ്ടു, ഇത് നോക്കി അറിയാലോ ആരാ കൊന്നൊക്കെ.
ഞാനല്ല അവനെ കൊന്നത്. ഇത് ഞാനാവാൻ വഴിയില്ല. ഡ്യൂപ്ലിക്കേറ്റിന്റെ ചാടിന്റെ കാറ്റ് പോയി കാണും, അവന്റെ മുഖം ഒന്ന് കാണാലോ. ഹലോ ശിവ, നീ ഞങ്ങളോടൊന്നും മറച്ചു വെക്കണ്ട. കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല, സി സി ടി വി കള്ളം പറയോ? പക്ഷെ ഞാൻ ഇയാളെ കൊന്നിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഇയാളെ കൊല്ലുന്നേ? കുറച്ചു മുമ്പ് ശിവേട്ടൻ തന്നെയല്ലേ ഇവനെ കൈ കിട്ടിയ കൊന്നുകളയെന്ന് പറഞ്ഞത്? അത് നീ അങ്ങനെ പറഞ്ഞിരുന്നു. ഇനി നീ എന്റെ മുമ്പിലേക്ക് വന്നോണ്ടല്ലോ, നിന്റെ അവസാനമായിരിക്കും. ഡ്യൂപ്ലിക്കേറ്റ് ശിവനെ നിങ്ങളിപ്പോ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തോർമ്മയുണ്ടല്ലോ. നീ ACP ആണ്, രക്ഷപ്പെട്ടേ പറ്റൂ. ഇവര് മഹിയെ കൊടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്, എന്തെങ്കിലും ഉടനെ ചെയ്യണം. നമ്മൾ ഇനി എന്ത് ചെയ്യും ശിവൻ? എങ്ങനെ ഇത് സംഭവിച്ചു? പെർഫെക്റ്റ്. ജയദേവൻ അവനെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോ ആ ഡ്യൂപ്ലിക്കേറ്റ് കിളി പറയുന്ന പോലെ സത്യം മുഴുവൻ പറയും. ഇതാണ് CCTV ഫുട്ടേജ്, ഇതിലെല്ലാം വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ശിവേട്ടൻ തന്നെയാണ് കിരണിനെ കൊന്നത്. ജയദേവ എന്ത് ചെയ്താലും കുഴപ്പമില്ല, ശിവേട്ടനെ രക്ഷിക്കണം. ജയദേവ നമ്മൾ ഇനി എന്ത് ചെയ്യും? നിനക്ക് മാത്രമേ ശിവനെ രക്ഷിക്കാൻ കഴിയൂ. നീ ഒരു പോലീസ് ഓഫീസർ അല്ലേ, നിനക്ക് എന്ത് വേണേലും ആവാലോ. എന്റെ മോനെ ഈ കേസിൽ നീ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്ത്. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളാരൻ ചെറിയെന്ന്. പക്ഷേ ഇത് ശിവൻ ഓബ്രോയ് അല്ലേ, എത്രത്തോളം പേര് വലുതാണോ അത്രത്തോളം കേസും വലുതാവും. മിനിസ്ട്രിയും മീഡിയയും ഒക്കെ ഇൻവോൾവ് ആവും. പേര് കേടാവൂലെന്ന് വെച്ചാൽ ഒരു ലോയർ ഈ കേസ് പിടിക്കൂല. ഇത് വല്ല സാധാരണക്കാരനുമായിരുന്നെങ്കിൽ നമ്മുടെ ജയദേവൻ വിചാരിച്ച ഈ കേസ് അങ്ങ് തൂത്തുമാച്ചി കളയാൻ പറ്റുമായിരുന്നു. ശിവേട്ടൻ ഇനി ജയിലിൽ കിടക്കുന്നു. ഓ നോ, അവിടെ AC ഉണ്ടാവില്ല, ഫാൻ പോലും ഉണ്ടാവില്ല. ആകെപ്പാടെ വലിയ വലിയ കൊതുകളായിരിക്കും ഉണ്ടാവുക. ശിവേട്ടൻ അവിടെ എങ്ങനെ ജീവിക്കും? ഹിയറിംഗ് എത്തുന്നതിന് മുമ്പ് മിക്കവാറും ശിവേട്ടൻ അവിടെ വെച്ചാനെ. നിങ്ങൾ ശിവേട്ടൻ അല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിന് സുഖമായിട്ട് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു. അതിന് ഞാൻ ശിവൻ. ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്. ഈ മർഡർ ചെയ്തത് ശിവനാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ന്യൂസ് പുറത്തു പോയില്ലെങ്കിൽ നമുക്ക് കേസും ഉണ്ടാകും. സോ റിലാക്സ് ഗൈസ്, ഈ ബോഡി ഞാൻ വേണ്ട പോലെ കൈകാര്യം ചെയ്തോളാം. അതായത് ബോഡി കിട്ടാതെ വന്നാ പിന്നെ കേസും ഉണ്ടാവില്ല. പ്രോബ്ലം സോൾവ്. ഈ ജയദേവൻ എന്താ ഇപ്പൊ ഇങ്ങനെ? എന്താ അവനെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങാത്തത്? ശിവൻ, നീ നിന്റെ റൂമിലേക്ക് പോയിക്കോ, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. ഇവനെ കൊന്നത് ഞാനല്ല, പക്ഷെ വീഡിയോയിൽ ഞാനാണല്ലോ. അതെങ്ങനെ? ആ പൂച്ചക്കണ്ണ എന്തായാലും എട്ടിന്റെ പണിയാണല്ലോ തന്നത്. എപ്പം നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണല്ലാതെ വേറെ ഒന്നും ആ വീഡിയോയിൽ കാണാനുണ്ടായിരുന്നില്ല. അപ്പൊ അതിനർത്ഥം അതിനർത്ഥം അവൻ അവിടെ ഇല്ലെന്നല്ലേ? അവൻ എന്തൊരു തരികിട ഒപ്പിച്ച ക്യാമറ അങ്ങനെ ആക്കിയതാണ്. ഞങ്ങളെല്ലാം മിട്ടികളാക്കുകയും ചെയ്തു. എന്തായാലും അവൻ നമ്മുടെ പ്ലാനിനെ കൊളമാക്കി. അപ്പൊ ശിവൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അതിനർത്ഥം ഈ ഫുൾ ഫാമിലി അവന്റെ കൂടെ ചേർന്ന് എന്നെ പൊട്ടനാക്കുകയായിരുന്നല്ലേ. What the hell is wrong with you, Jayadevan? എന്താ? ആയാള് ശിവന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നെന്ന് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. അതെ, ആ ജയദേവന്റെ മാലിന്യം അവന്റെ കൂടെയാ. ഇതൊരു വല്ലാത്ത ചതിയായി പോയല്ലോ. ഹലോ സൗമ്യ, ഇന്ന് പ്രിയങ്കയുടെ സംഗീതം തുടങ്ങുന്നതിന് മുമ്പ് ജയദേവന്റെ മാലിന്യയുടെ സത്യാവസ്ഥ നമുക്ക് എല്ലാവരും ബോധ്യപ്പെടുത്തണം. നീ ഇപ്പൊ എവിടെയാ സൗമ്യ? ഹലോ സൗമ്യ, ഹലോ ഹലോ, കട്ടായല്ലോ, നീ ധൈര്യമായിരിക്കും സൗമ്യ, നിനക്കൊരു അപകടം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. അതിനു മുമ്പ് ആ ജയദേവനും മാലിനിയും ആ ഡ്യൂപ്ലിക്കേറ്റിന് സപ്പോർട്ടാണെന്നുള്ള കാര്യം ശിവനെ ബോധ്യപ്പെടുത്തണം. എന്തൊക്കെ ഇവിടെ നടക്കുന്നത് ശിവടെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പ്ലാൻ ചെയ്തത് വേറെ, എക്സിക്യൂട്ട് ആവുന്നത് വേറെ. നീ ജയദേവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ? ഓഫ് കോഴ്സ്. പിന്നെ ഈ അവസാന നിമിഷത്തിൽ പ്ലാനൊക്കെ എങ്ങനെ ചേഞ്ച് ആയത്? അത് അവനോട് തന്നെ ചോദിച്ചറിയണം. ഈ ചാവനോൽ ആക്ട് ചെയ്യാനേ ഭയങ്കര പാടാ. ഇനി നിന്റെ ശബ്ദം പൊങ്ങരുത്. ഇവിടെ എന്തിനൊക്കെയോ നടക്കണമെന്ന് എനിക്ക് ആദ്യം മുതലേ തോന്നിയിരുന്നു കേട്ടോ. 100 കോടി മുതലുള്ള ഇവിടുത്തെ എല്ലാവരും കൂടെ എനിക്കിട്ട് പണിതരായിരിക്കുക എന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ലവനുണ്ടല്ല ആ പൂച്ചക്കണ്ണ, അവൻ നിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാനെ പറ്റി നിനക്ക് ഒരു ഇൻഫർമേഷനും ഇല്ല. നീ അറിഞ്ഞുകൂടിയില്ല? ഇല്ലല്ല, ഒരു ACP നടക്കുന്നു. മാനയില്ലാത്തവൻ. അത് ശരി, നീ ഭയങ്കര സ്മാർട്ടാണല്ലോ. നിനക്ക് കാര്യമെല്ലാം മനസ്സിലായോ? കുറെ നാളായിട്ട് ശിവൻ ഈ വീട്ടിൽ തന്നെയുണ്ട്. അവൻ ഫാമിലിയോടൊപ്പം ചേർന്ന് നിനക്കെതിരെ പ്ലാനിംഗ് നടത്തുകയായിരുന്നു. നീ ശിവനാണെന്ന് വിശ്വസിച്ച് എല്ലാവരും നാടകം കളിക്കുകയായിരുന്നു. നീ വിഡ്ഢിയായതുകൊണ്ട് മനസ്സിലായില്ല. ഞാൻ വന്നതുകൊണ്ട് മാത്രം നീ രക്ഷപ്പെട്ടത്. ഓ ശിവനോ ബ്രോ എന്ന് പറയുന്ന പൂച്ചക്കടനെ ഇനി വെറുതെ വിട്ട ശരിയാവില്ല. അതിനേക്കാൾ നല്ലത് നീ നമ്മുടെ പ്ലാനിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും. ദേ നോക്ക്, നിന്റെ അമ്മയ്ക്ക് കാശ് മാത്രമാണ് ആവശ്യം. 10 കോടിയുടെ ആഭരണങ്ങൾ വന്നു കഴിഞ്ഞു, ഇനി 200 കോടിയുടെ ഡയമണ്ട്സ് വേണം. സോ മേക്ക് ഷുവർ മഹേ, അത് നമ്മുടെ കയ്യിൽ കിട്ടണം. ഡയമണ്ട് കിട്ടണതൊക്കെ അമ്മയുടെ ആഗ്രഹമാണ്, എനിക്ക് അതൊരു പ്രശ്നമല്ല. പക്ഷേ ആ പൂച്ചക്കണ്ണൻ ശിവൻകുട്ടിയെ ഞാൻ ജയിക്കാൻ സമ്മതിക്കില്ല. അവന്റെ എല്ലാ പ്ലാനും ഞാൻ പൊളിച്ചെടുക്കും. കേടല ശിവൻ, ശിവൻ ശിവൻ, എനിക്ക് തന്നോട് ഒരു കാര്യം പറയണം. ശിവൻ, എല്ലാം കൊളമായിരിക്കാം, വളരെ വലിയൊരു നിക്ക്. ഇത് ശിവൻ തന്നെയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ട് മതി ബാക്കി കാര്യങ്ങൾ. എന്താ കാര്യം പറയാനിക്ക? താൻ നമ്മുടെ ആ കോഡ് വേർഡ് എന്താണെന്നൊന്ന് പറഞ്ഞ്. ശിവൻ, നമ്മൾ ഡിസൈഡ് ചെയ്ത ആ കോഡ് വേർഡ് എന്താണെന്ന് താൻ ആദ്യം പറ. ഒന്ന് പെട്ടെന്ന് ആവട്ടെ. നീ എന്തേ കാണിക്കുന്നേ? ഇവിടെ എല്ലാരും എത്രമാത്രം ടെൻഷനിലാണെന്ന് നിനക്ക് അറിയില്ലേ? അതിന്റെ ഇടയ്ക്ക് നിനക്ക് കോഡ് വേർഡ് അറിയണമെന്നോ? അവിടെ എന്താ സംഭവിച്ചെന്ന് അറിയോ? ഞാൻ ആ ജയദേവനോട് ആ ഡ്യൂപ്ലിക്കേറ്റിനെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്ന, പക്ഷെ അവൻ ആ പ്ലാൻ ലാസ്റ്റ് മൊമെന്റ് ചേഞ്ച് ചെയ്തു. അവൻ അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്തായിരിക്കും ആലോചിച്ച് ഞാൻ ടെൻഷനിൽ നടക്കുകയാണ്. ആ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ ഇവിടെ സ്വസ്ഥമായിട്ട് നടക്കുന്നു. വൈകുന്നേരത്തെ ഫംഗ്ഷൻ ഇടയ്ക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അതിന്റെ ഇടയ്ക്കാണ് നിനക്ക് കോഡ് അറിയണത്ര. സ്റ്റൂപ്പിഡ് പോലെ സംസാരിക്കുന്നു. അതല്ല ശിവൻ, സോറി, എന്നാലും ഒരു ചെറിയ തെറ്റ് പറ്റി അതോടെ എല്ലാം തീരില്ലേ? അതുകൊണ്ടാ. ഇതാ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഞാനെങ്ങനെ അറിയാം? അയാൾ അങ്ങനെ നമ്മുടെ പ്ലാനിനെ കുറിച്ച് മനസ്സിലാക്കിയ പിന്നെ. ഓക്കേ, എന്താ കാര്യം പറയ്. സൗമ്യയുടെ ഫോൺ വന്നിരുന്നു. താൻ എന്തിനാ വാതില് കുറ്റിയിട്ടെ? നീ ഒത്തിരി പോരം കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണല്ലോ. Thank you.
ഡ്യൂപ്ലിക്കേറ്റ് നമ്മുടെ സൗമ്യയെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയിരിക്കുക. ജയദേവനും മാലിനിയും അയാളുടെ കൂടെയാണ് ശിവൻ. ചിലപ്പോ അതുകൊണ്ടാവാം ജയദേവൻ ആ ഡ്യൂപ്ലിക്കേറ്റിനെ അറസ്റ്റ് ചെയ്തിരുന്നത്. ശിവൻ നമ്മൾ ഈ കല്യാണം ഇവിടെ വെച്ച് നിർത്തിയില്ലെങ്കിൽ പ്രിയങ്കയുടെ ജീവിതം തകർന്ന് തരിപ്പണാവും. സൗമ്യ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ തന്നോട് പറഞ്ഞത്. അവര് മൂന്നുപേരും ഒറ്റ കെട്ട മാലിനിയും ജയദേവനും ആ ഓട്ടക്കാലന്റെ ഡ്യൂപ്ലിക്കേറ്റും. അവരെന്തൊക്കെയോ കള്ളക്കളികൾ കളിക്കുന്നുണ്ട്. നമ്മളത് ഇവിടെ വെച്ച് വേണ്ട, റൂമിൽ പോയി സംസാരിക്കാം. എനിക്കിതെവിടെ പൊരിക്ക. ശിവൻ സമയം വളരെ കുറവാണ്. സംഗീതിന് മുൻപ് തന്നെ ജയദേവന്റെ മാലിനിയുടെ സത്യാവസ്ഥ എല്ലാവരെയും അറിയിക്കണം. രുദ്ര, അനിക്ക് എവിടെ പോയി? ഞാൻ കണ്ടില്ല ശിവേടാ. ഇവിടെയുള്ള എല്ലാവർക്കും ഞാൻ ആരാണെന്നുള്ള സത്യം മനസ്സിലായി കഴിഞ്ഞില്ലേ? അതിൽ നിനക്കാണ് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. ഞാൻ തന്നെ. നേരത്തെ നീ പറഞ്ഞ ഡ്യൂപ്ലിക്കേറ്റ് ആണ് കൊച്ചെ. നീണല്ല, ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടാ. സ്വന്തം കേട്ടതിനെ തിരിച്ചറിയാൻ പറ്റില്ല, പിന്നെ എന്തിനടി നീയൊക്കെ. ഏയ്, ഇവിടുന്ന് ഈ അനങ്ങളിൽ എന്റെ പെർമിഷനില്ലാതെ ഇവിടുന്ന് എങ്ങോട്ടും പോവില്ല. ഇനി ഞാൻ എന്തിന് പറഞ്ഞതോ അതുപോലെ അനുസരിച്ചോണം. അങ്ങനെ ചെയ്യാൻ ഞാൻ തയ്യാറായില്ലെങ്കിലും. നിന്റെ തലക്കകത്ത് എന്തിരി കാര്യങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിങ്ങളുടെ ഇവിടുത്തെ ആ തടിച്ചുണ്ടല്ല, അവൾ എന്റെ കസ്റ്റഡിയിലാണുള്ളത്. നീ ഇവിടെ എന്തെങ്കിലും വിവരക്കേട് കാണിച്ച അവിടെ കിടക്കുന്ന ആ തടിച്ചയുടെ ചാപ്റ്റർ. ഇനി ആ ഫംഗ്ഷൻ തീരുന്നത് വരെ വെയിറ്റ് ചെയ്തല്ലേ പറ്റൂ. അബദ്ധങ്ങളൊന്നും സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു. അവന്റെ മേൽ നിന്റെ കണ്ണുകൾ ഉണ്ടായിരിക്കണം ചെയ്തേ. നീ വിഷമിക്കണ്ട ശിവ, ഒബ്രോയ് കുടുംബത്തിൽ ഓരോരുത്തരെയും ശ്രദ്ധിക്കാൻ എന്റെ കണ്ണുകൾ മാത്രമല്ല ചെറിയമ്മയുടെയും മഹിയുടെയും കണ്ണുകൾ ഉണ്ടാവും. അവസാനമായിട്ട് ഞാൻ പറയാം, ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചില്ലെങ്കിലുണ്ടല്ല, അവളുടെ കാര്യം കേട്ടാ പോകയായി പോകും. സൗമ്യ തനിക്ക് എന്ത് ദ്രോഹം ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴവള് ജീവിച്ചിരിക്കുന്നത് കേട്ടാ. പക്ഷെ ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചില്ലെങ്കിൽ ആ തടിച്ചിടെ കാറ്റ് ഞാൻ അങ്ങ് അഴിച്ച് വീടും. മനസ്സിലായോ? എന്താ അല്ല, തനിക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ പറ. എന്തിനാ ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? കോർപ്പറേഷൻ, മനസ്സിലായ? ജയദേവനെയും മാലിനെയും കുറിച്ച് നീ അറിയുന്ന കാര്യങ്ങൾ ഒരാളോട് നീ പറയാൻ പാടില്ല. പിന്നെ ഇവിടുന്ന് നീ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞ ഒറിജിനൽ ശിവൻ ഞാനാണെന്ന രീതിയിൽ വേണം നീ എല്ലാവരുടെയും മുമ്പിൽ പെരുമാറാൻ. പറഞ്ഞത് കേട്ടല്ല? കേട്ടില്ലടി. വാട്ട് ഈസ് റോങ് വിത്ത് യു ജയദേവൻ? ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ടും എന്തുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്തില്ല? എന്തുകൊണ്ടാണ്? റിലാക്സ് ശിവ, റിലാക്സ്. ഞാൻ വളരെ ആലോചിച്ചു തന്നെയാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞാനും വളരെ ആലോചിച്ച് തന്നെയാണ് ആ പ്ലാൻ ചെയ്തത്. പിന്നെ എന്തുകൊണ്ട് നീ അതിനെ ഫോളോ ചെയ്തില്ല? നമ്മളൊരു കാര്യം ആദ്യം ഡിസൈഡ് ചെയ്തതല്ലേ? ഇനി അഥവാ ആ പ്ലാൻ ചേഞ്ച് ചെയ്യണമായിരുന്നെങ്കിൽ നിനക്ക് അതിനോട് ഡിസ്കസ് ചെയ്യായിരുന്നല്ലോ. ഒരാവശ്യമില്ലാതെ വെറുതെ ഒരു സീൻ ഉണ്ടാക്കിയിട്ട് ആ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ അവിടെ നടന്ന് വിലസുക. ലിസൺ ശിവ, യു ഹാവ് ടു ട്രസ്റ്റ് മീ. എന്നെ സംബന്ധിച്ച് പ്രിയങ്ക എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണോ ആ ഫാമിലി മാത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് യു നോ വാട്ട്, അവളുടെ ഫാമിലിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന വിധത്തിൽ എനിക്ക് ബിഹേവ് ചെയ്യാൻ പറ്റില്ല.
എനിക്ക് ദക്ഷനെ എന്റെ അമ്മാവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് ശിവ. അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. അറസ്റ്റ് ചെയ്യാമായിരുന്നിട്ടും എന്തുകൊണ്ട് ചെയ്തില്ല? കാരണം അത് റിസ്ക് ചെയ്തുകൊണ്ടാണ് ശിവ. നമ്മൾ അവനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാന്ന് നമുക്കറിയില്ല. അവന്റെ ആൾക്കാർ അവനെ റിലീസ് ചെയ്യാൻ എന്തു വേണമെങ്കിലും ചെയ്യും. ഇന്ന് സംഗീതല്ലേ ശിവ, ഇത്രയും അതിഥികളുടെ മുമ്പിൽ വെച്ച് അവൻ എന്താ ചെയ്യുന്ന ആർക്കറിയാ? നമുക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ നീ പേടിക്കണ്ട, ഐ വിൽ ഇൻസ്ട്രക്ട് അവർ ടീം. സംഗീതം അവസാനിച്ച ശേഷം എല്ലാവരും പോയി കഴിഞ്ഞാൽ നമ്മൾ അവനെ അറസ്റ്റ് ചെയ്യും. Don't worry, Shivan. നിന്റെ കൂടെ ഞാനാണെന്നുള്ള കാര്യം ഓർക്ക്. Trust me. നീ പറയുന്നതും ശരിയാണ്. സംഗീത് കഴിയുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇനി അവിടെയും കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതിരുന്നാ മതി. ആ ഡ്യൂപ്ലിക്കേറ്റിന് മേൽ നിന്റെ ഒരു കണ്ണുണ്ടാവണം ജയദേവൻ. നീ വിഷമിക്കേണ്ട ശിവ, ഒബ്രോയ് കുടുംബത്തിൽ ഓരോരുത്തരെയും ശ്രദ്ധിക്കാൻ എന്റെ കണ്ണുകൾ മാത്രമല്ല ചെറിയമ്മയുടെയും മഹിയുടെയും കണ്ണുകൾ ഉണ്ടാവും. എന്തായാലും ശിവനെ കൊല്ലാതെ നിവൃത്തിയില്ല. മഹിയാണ് മരിച്ചതെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷേ മഹി ശിവനോ ബ്രോയൽ എന്നും അവിടെ ഉണ്ടാവും.